കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികളുടെ നമസ്കാരം കേൾക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും അവരുടെ ബേസിക് പ്രാർത്ഥനകളൊക്കെ പഠിച്ചെന്നൊക്കെ നോക്കും. ഞാൻ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അവരോട്, എന്താണ് നമ്മുടെ ദൈവത്തിൻ്റെ പേരെന്ന് ചോദിക്കും. പലപ്പോഴും കുട്ടികൾക്ക് അറിയാൻ പറ്റില്ല. കുട്ടികൾ പറയും ദൈവം, ദൈവത്തിന് പേരുണ്ട, ദൈവം എന്നല്ല പറയണേ, അങ്ങനെ പറയും. ഒരു ദിവസം ഒരു പള്ളിയിൽ ഇരിക്കുമ്പോഴേക്കും എൻ്റെ തൊട്ടുപുറകിൽ സെൻസ് പാസ്റ്റിന് രൂപയിരിപ്പുണ്ട്. അപ്പം ഞാൻ അവനോട് ചോദിക്കാൻ അവനോട് ചോദിച്ചേടാ, ഈ ഇരിക്കുന്ന വിശുദ്ധൻ്റെ പേരറിയാമോ? അപ്പോൾ ഉടനെ പറഞ്ഞു, സെയിൻ്റ് ആൻ്റണി അല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ പല കുട്ടികൾക്കും കാറ്റീസമൊക്കെ പഠിക്കുന്നുണ്ടെങ്കിലും പലർക്കും അറിയത്തില്ല എന്താണ് ദൈവത്തിൻ്റെ പേരെന്ന്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഓർക്കണ്ട, എന്താ ദൈവത്തിൻ്റെ പേര്, ദൈവം ഒന്നുമില്ല എന്നൊക്കെ ചിന്തിക്കും. ദൈവത്തിൻ്റെ പേരുണ്ട്, യാഹ്വേ, ഹിബ്രു ആണ് യാഹ്വേ. പുറപ്പാടിൻ്റെ പുസ്തകം 3:14 മോശയ്ക്ക് തന്നെ തന്നെ ദൈവം വെളിപ്പെടുത്തുമ്പോൾ പറഞ്ഞ പേര് അയാമുഹാം, അയാമുഹാം, അതിൻ്റെ ഹീബ്രു ആണ് ഈ പറയുന്ന യാഹ്വേ. യാഹ്വേ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ആദ്യം 4 letters എഴുതുള്ളൂ, YHWH, കോൺസ്റ്റൻസ് മാത്രം, വ്യഞ്ജനാക്ഷരങ്ങൾ മാത്രമേ എഴുതുള്ളൂ. വവ്വൽസ് ഉണ്ടെങ്കിലും നമുക്ക് ഉച്ചരിക്കാൻ പറ്റുള്ളൂ. ഒരു വാക്ക് ഉച്ചരിക്കണമെങ്കിൽ വവ്വൽസ് വേണം, വവ്വൽസ് എഴുതൂല. കാരണം അത് ഇസ്രായേലിൻ്റെ വിശ്വാസമാണ്, ദൈവത്തിൻ്റെ പേര് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് വവ്വൽസ് മാറ്റിയിട്ട് ഈ വ്യഞ്ജനാക്ഷരങ്ങൾ മാത്രം, ഈ 4 മാത്രം അവരെഴുതിയിട്ടുള്ളത്. ഈ സെക്കൻഡ് ടെമ്പിളിൻ്റെ പീരീഡിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം ഒരാൾക്ക് മാത്രമാണ് ദൈവത്തിൻ്റെ പേര് പറയാൻ അവകാശം ഉണ്ടായിരുന്നത്, യോഗ്യത ഉണ്ടായിരുന്നത്. അത് ചീഫ് പ്രീസ്റ്റിന് പാപപരിഹാര തിരുനാളിൻ്റെ അന്ന് മാത്രം ആ പേര് പറയാം. കാരണം ദൈവത്തിൻ്റെ നാമത പ്രയോഗിക്കരുതെന്നാണ് കൽപ്പന പറയുന്നത്. അത് വളരെ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്ന ആൾക്കാരാണ് ഇസ്രായേൽക്കാരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെങ്കിൽ ഇല്ലാത്തത്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ഉണ്ട്, അതിൽ ഈ യാഹ്വേ എന്നുള്ള പേരിനെ കുറിച്ച് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള എക്സ്പ്ലനേഷൻ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, യാഹ്വേ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രത്താണ്, നമ്മുടെ ശ്വാസമാണ്. നമ്മൾ അകത്തേക്ക് എടുക്കുന്ന ശ്വാസം, അപ്പോൾ അകത്തേക്ക് എടുക്കുമ്പോൾ ശരിക്കും യാ വേ, അകത്തേക്ക് പുറത്തേക്ക് ശ്വാസം വിടുമ്പോൾ ശരിക്കും നമ്മൾ ഉച്ചരിക്കുന്നത് എന്താണ്? ഗാഡിൻ്റെ പേരാണ്. ഗാഡ് ഈസ് ബ്രത്ത്. ഒരു മനുഷ്യൻ അവൻ ജനിച്ച് വീഴുമ്പോൾ പറയുന്നത് ദൈവത്തിൻ്റെ പേരാണ്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ പറയുന്നത് ദൈവത്തിൻ്റെ പേരാണ്. ദൈവത്തിൻ്റെ പേര് എത്ര ബ്യൂട്ടിഫുള്ളാണെന്ന് നോക്കിയേ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുന്ന ഒറ്റ വരിയിലല്ലേ പറയുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, തീർന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ എന്താ? ദാറ്റ്സ് എ ബ്രത്ത്. നമ്മുടെ ശ്വാസമാണ് ദൈവം, നമ്മുടെ ശ്വാസമാണ് ദൈവം. മനസ്സിലാക്കുക, നമ്മൾ ആദ്യം എടുക്കുന്നതും തുടരെ എടുക്കുന്നതും ജീവിതം അവസാനിക്കും വരെ എടുക്കുന്നതും യാഹ്വേ. ഗുഡ് ഡേ. നക്ഷത്രം വഴികാട്ടിയായി ദൂരെ നിന്നെത്തുന്ന രാജാക്കൾ നൽകിയ കാഴ്ചകൾ ആനന്ദമായി ആമോദമോടും ചേരാ സ്നേഹ സങ്കീർത്തനം പാടാ താഴ്മയായുള്ളോരാ ഹൃദയത്തിൻ നിറമാലും ദൈവാദി ദേവനു ചാർത്ത സ്നേഹസങ്കീർത്തനം പാടാ താഴ്മയായുള്ളോരാ ഹൃദയത്തിൻ നിറമാലും ദൈവാദി ദേവനു ചാർത്താം.